ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ കിച്ചൺ അവേഴ്സ്. കോവയ്ക്ക കൊണ്ട് നല്ലൊരു അടിപൊളി ഫ്രൈ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കോവയ്ക്ക് ഇതാ ഞാൻ ഈ അരിയുന്നത് പോലെ നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരു 5 to 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. പാത്രം നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന കോവയ്ക്ക് ഇതിലേക്ക് ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ദാ ഇപ്പോൾ കോവയ്ക്ക നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കോവയ്ക്ക വറുത്ത അതേ ഓയിലിൽ തന്നെ നമുക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 6 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇവ മൂന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് മൊരിയിച്ചെടുക്കണം. സവാളയും പച്ചമുളകും വേപ്പിലയും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കോവയ്ക്കയിലേക്ക് ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നല്ലൊരു മിക്സ് ആക്കണം. ദാ നമ്മുടെ സ്വാദിഷ്ടമായ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ രീതിയിലൊന്ന് കോവയ്ക്ക ഫ്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. കോവയ്ക്ക പൊതുവെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ കിച്ചൺ അവേഴ്സ്.